ഹരേ കൃഷ്ണ, അനന്തപത്മനാഭ സത്സംഗത്തിലെ എല്ലാ ഭക്തന്മാർക്കും ഈ ഒരു രാമായണം ക്ലാസ്സിലേക്ക് വീണ്ടും ഹാർദവമായിട്ടുള്ള സ്വാഗതം. അപ്പൊ നമ്മൾ പ്രഭു പറഞ്ഞതുപോലെ കുറച്ച് ദിവസങ്ങളായി ഈ രാമായണത്തിനെ ഒരു ഒരു ഹോൾട്ട്, താൽക്കാലികമായിട്ടുള്ള ഒരു ഹോൾട്ടിൽ നിർത്തിയിട്ട്, അപ്പൊ നമ്മൾ എവിടെ ആയിരുന്നു എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരു കീർത്തനം ചെയ്യാം. ജയ രാധ മാധവ കുഞ്ച ബിഹാരി കുപിജനാവല്ലഭാഗിനി വരധാരി. ജയ രാധ മാധവ കുഞ്ച ബിഹാരി കുപിജനാവല്ലഭാഗിനി വരധാരി. യശോദനന്ദന ജനരഞ്ജന യശോദന വ്രജജനരഞ്ജന ജമുനാ തീര വനചാരി ജമുനാ തീര വനചാരി. ജയ രാധ മാധവ കുഞ്ച ബിഹാരി കുപിജന വല്ലഭഗിരി വരധാരി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ജയ കൃഷ്ണ ബലരാം ജയ കൃഷ്ണ ബലരാം കൃഷ്ണ ബലരാം ജയ കൃഷ്ണ ബലരാം. ജയ ഗോരനിതായ ജയ ഗോരനിതായ ഗോരനിതായ ജയ ഗോരനിതായ. ജയ ജയ പ്രഭുപാദ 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 ജയ ജയ പ്രഭുപാദ. ജയ ജയ ഗുരുദേവ ഗുരുദേവ് ജയ ജയ ഗുരുദേവ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസുദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അയോധ്യാകാന്ഡത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അവിടെ അയോധ്യയിൽ നിന്നും എല്ലാവരും പുറപ്പെട്ടു കഴിഞ്ഞു. എങ്ങോട്ട്? ശ്രീരാമചന്ദ്രമൂർത്തി, ലക്ഷ്മണൻ, സീതാമാത ഇവർ മൂന്ന് പേരും വനവാസത്തിന് വേണ്ടി തയ്യാറായി അവരാദ്യം പുറപ്പെട്ടു പോയി. ഗുഹനാണ്, അതായത് നിഷാദ രാജാവായ ഗുഹനാണ് ഗംഗാതീരത്ത് നിന്ന് അവരെ അക്കരെ കടത്തിവിട്ടത്. ഇവിടെ ഭരദ്വാജ ഋഷിയുടെ ആശ്രമം ഇരിക്കുന്ന സ്ഥലം, അവിടെ നിന്നും ഭരദ്വാജ ഋഷിയുടെ നിർദ്ദേശപ്രകാരം എവിടേക്ക് പോകുന്നു അവര്? ചിത്രകൂട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക്, അതായത് മന്ദാകിനി നദിയുടെ തീരം കഴിഞ്ഞ് അപ്പുറെ പോകുമ്പോൾ അവിടെ ഒരു വളരെ മനോഹരമായിട്ടുള്ള പർവ്വതനിരയുണ്ട്. അതിമനോഹരമായിട്ടുള്ള പിക്ചറസ്ക് ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട് അവിടെ. അനേകം ഫലവൃക്ഷങ്ങളും തെളിനീർ ഉറവകളും അരുവികളും എല്ലാവരും ഉള്ള സ്ഥലം. അവിടെയാണ് നിങ്ങൾക്ക് വസിക്കാൻ ഉത്തമം അടുത്ത 14 വർഷം, അടുത്ത 14 വർഷം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് രാമചന്ദ്രമൂർത്തിയും സീതാമാതാവും ലക്ഷ്മണനും അവിടെ ചിത്രകൂടത്തിലാണ് തങ്ങളുടെ വാസസ്ഥാനം എന്ന് തീരുമാനിച്ച് അവരങ്ങോട്ടേക്ക് പോയി. അതേസമയം അയോധ്യയിൽ തിരിച്ചെത്തിയ ഭരതൻ എന്ത് സംഭവിച്ചു? ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഹൃദയം തകർന്ന്
പലരിൽ നിന്നും ഭരതന് എന്ത് നേരിടേണ്ടി വന്നു? ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നു. അറിയാതെ പോലും ഭരതന് ഒരു കയ്യുമില്ല ഈ നടന്ന സംഭവങ്ങളിൽ. പക്ഷേ പലരും വിചാരിച്ചു മാതാവ് ഭരതനെ കരുവാക്കിക്കൊണ്ട്, അതായത് സോറി, ഭരതൻ മാതാവിനെ കരുവാക്കിക്കൊണ്ട് ഈ ഷഡ്യന്ത്രങ്ങളെല്ലാം രചിച്ചതാണെന്ന് എന്ത് തീരുമാനിച്ചു? ആൾക്കാർ തീരുമാനിച്ചു. എന്നിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരും ഭരതനെ കുറ്റം പറഞ്ഞു. പക്ഷേ പാവം, നമുക്കറിയാമല്ലേ, രാമചന്ദ്രമൂർത്തിയുടെ വിശ്വസ്തനായിട്ടുള്ള അനുജൻ, വിശ്വസ്തനായിട്ടുള്ള സേവകനാണ് ഭരതൻ. ഒരിക്കലും അദ്ദേഹം സ്വന്തം ഭ്രാതാവിൽ നിന്നും സഹോദരനിൽ നിന്നും എന്ത് തട്ടിപ്പറിച്ചെടുക്കുകയില്ല, സിംഹാസനം തട്ടിപ്പറിച്ചെടുക്കാൻ ശ്രമിക്കുകയില്ല. ഭരതൻ ഇത് കേട്ടപ്പോൾ ഹൃദയം തകർന്നു പോയി. അദ്ദേഹം പല പരീക്ഷണങ്ങൾ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞു പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച്. ഭരതന് അധികം പരീക്ഷണങ്ങൾ, ആദ്യം പ്രജകളുടെ ഇടയിൽ നിന്നും, പിന്നെ ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും, പിന്നെ മാതാ കൗശല്യയുടെ കയ്യിൽ നിന്നും, എല്ലാവരിൽ നിന്നും ചോദ്യങ്ങളായിരുന്നു ഭരതന്, നീ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന്. പക്ഷെ ഭരതന് തെളിയിക്കേണ്ടി വരുന്നു, ഞാനല്ല ഇതിനുള്ളിൽ ഇതിന് കാരണം, ഞാൻ എനിക്ക് ഇതിൽ ഒരു അറിവുമില്ല. എന്റെ വിശ്വാസ്യതയെ, എന്റെ സേവന മനോഭാവത്തെ, എന്റെ രാമനോടുള്ള ഭക്തിയെ ചോദ്യം ചെയ്യരുത് എന്ന് കേണപേക്ഷിച്ച് പലരുടെയും പരീക്ഷണങ്ങൾ വിജയിച്ച് അവസാനം ഭരതൻ തീരുമാനിച്ചു, എന്താണ്, രാമചന്ദ്രമൂർത്തിയെ തിരികെ കൊണ്ടുവരണം. രാജ്യം എനിക്ക് വേണ്ട, രാമനാണ് ഭരിക്കേണ്ടത് രാജ്യം, അതിനുവേണ്ടി എന്നെ തിരിച്ചു കൊണ്ടുവരണം, രാമചന്ദ്രമൂർത്തിയെ തിരിച്ചു കൊണ്ടുവരണം. എന്റെ സ്നേഹം കൊണ്ട് രാമനെ കൺവിൻസ് ചെയ്ത് രാമനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. അപ്പോ മനസ്സിലായി കൈകേയിക്ക് തന്റെ തെറ്റ്. അതായത് സ്വന്തം ഭർത്താവും മരിച്ചതിന് ശേഷം പുത്രൻ വനവാസത്തിന് വേണ്ടി ഞാൻ വനവാസം എടുത്തുകൊണ്ട് പോയിക്കോളാം, രാമനെ തിരിച്ചു കൊണ്ടുവരാം, പകരം ഞാൻ 14 വർഷം വനവാസം എടുത്തുകൊള്ളാം എന്നൊക്കെ ഭരതൻ പറഞ്ഞപ്പോ കൈകേയിക്ക് തന്റെ തെറ്റ് മനസ്സിലായി. അപ്പോ കൈകേയി ആ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ഇവർ മൂന്നു പേരും, അതായത് കൗശല്യ, കൈകേയി, സുമിത്ര മാതാക്കന്മാരോടൊപ്പം ഭരതനും മറ്റ് എല്ലാവരും, ഭരതന്റെ കൂടെ അയോധ്യയിലെ മുഴുവൻ ജനങ്ങളും, സ്ത്രീകൾ ഒഴികെയുള്ള ജനങ്ങൾ എല്ലാവരും ആ ഒരു വലിയ സംഘമായിട്ട് എവിടേക്ക് പോവുകയാണ്? ചിത്രകൂടം. അതായത് ഇവർക്ക് അറിയില്ല ചിത്രകൂടത്തിലാണെന്ന് ഇതുവരെ. അവര് ആ പോയ വഴിയെല്ലാം സുമന്ത്രർക്ക് അറിയാം. ഗംഗയുടെ തീരത്ത് ചെന്നിട്ട് സുമന്ത്രർ വിട്ടിട്ട് പോയതാണ്. അത് കഴിഞ്ഞതിന് ശേഷം എവിടെയാണെന്ന് സുമന്ത്രർക്കും അറിയില്ല. അപ്പോ ഭരതനോടൊപ്പം മന്ത്രിമാരും പുരോഹിതന്മാരും വസിഷ്ഠമുനി ഉൾപ്പെടെയുള്ള സ്പിരിച്വൽ മാസ്റ്റേഴ്സും എല്ലാവരും ചേർന്നിട്ട് ഭരതനോടൊപ്പം ഒരു വലിയ യാത്ര പോവുകയാണ്. ആ യാത്ര ആരെ തേടിയാണ്? രാമനെ തേടിയാണ് ആ യാത്ര. അപ്പൊ അങ്ങനെ പോകുമ്പോ അവര് രാമൻ പിന്നിട്ട ഓരോ വഴികളും കടന്ന് നിഷാദ രാജാവായ ശൃംഗവേരപുരം എന്ന് പറയുന്ന ഗുഹന്റെ സ്ഥലത്തെത്തുന്നു. നിഷാദ രാജാവായ ഗുഹൻ അവര് രാമനെ കണ്ടതും എങ്ങനെയാണ് രാമൻ ഇപ്പോ ജീവിക്കുന്നതും ഒക്കെ പറയുമ്പോ ഭരതന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. രാജകുമാരനായിട്ടുള്ള, രാജാവാകേണ്ടിയിരുന്ന തന്റെ ഭ്രാതാവ്, സഹോദരൻ എത്ര കഠിനമായിട്ടുള്ള അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാമൻ ഭരതൻ കരച്ചിലടക്കാൻ പാടുപെടുന്നു. എന്നിട്ട് അത് കടന്ന് അവർക്ക് പോകണം അല്ലെ, എങ്ങോട്ട് പോകണം? ഇപ്പൊ ഗംഗയുടെ തീരത്ത് വരെ അവരെത്തി. ഇവിടെ അന്വേഷിച്ച് അന്വേഷിച്ച് രാമചന്ദ്രമൂർത്തി ഗംഗ കടന്നു പോയ സ്ഥലം വരെ അവരെത്തി. അവിടെ ഗുഹൻ അവരെയും ഹെൽപ്പ് ചെയ്തു. 500 വലിയ നൗകകൾ, രാജകീയമായിട്ടുള്ള നൗകകൾ, കാരണം അത്ര ആൾക്കാരുണ്ട് ഭരതന്റെ കൂടെ. എവിടെ പോവാൻ വേണ്ടിയിട്ട്? രാമനെ അന്വേഷിച്ച് പോവാൻ വേണ്ടിയിട്ട്. ആ നഗ്നപാദനായി മരപുരി ധരിച്ച് ജടമുടിയും ചൂടിക്കൊണ്ടാണ് ആര് പോകുന്നത്? ഭരതൻ പോകുന്നത്. നടന്നാണ് പോകുന്നത്, കാരണം അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം ജ്യേഷ്ഠൻ വന്നിട്ട് ഈ വഴികളിൽ കൂടിയൊക്കെ നടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ സേവകനായ ഞാൻ എങ്ങനെയാണ് പോകേണ്ടതെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. നമസ്കരിച്ച് ശിരസുകൊണ്ട് നമസ്കരിച്ച് നമസ്കരിച്ച് ദണ്ഡ നമസ്കാരം ചെയ്തിട്ട് വേണം അദ്ദേഹം പോയ വഴികൾ പിന്നിടാൻ. പക്ഷെ എനിക്കത് സാധിക്കുന്നില്ല, കാരണം അത്രത്തോളം ഭക്തി എനിക്കില്ല എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അപ്പൊ അദ്ദേഹം വിചാരിക്കുന്നു, അറ്റ്ലീസ്റ്റ് ഞാൻ എന്ത് ചെയ്യണം? നഗ്നപാദനായിട്ട് എന്റെ ഭ്രാതാവ് നടക്കുന്നത് പോലെ കല്ലും മുള്ളും കൊണ്ട് എന്റെ കാലുകൾ വീണ്ടും കീറിയാലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ശത്രുഘ്നനും ഭരതനും അവരെ രണ്ടുപേരും, ഭരതൻ വന്നിട്ട് രാജകീയ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം ഉപേക്ഷിച്ചു. കാരണം ഞാൻ രാജാവല്ല, ഞാനല്ല രാജാവ് എന്ന് അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ സ്വന്തം വസ്ത്രം പോലും അദ്ദേഹം രാമചന്ദ്രമൂർത്തി സ്വീകരിച്ചതുപോലുള്ള മരപുരിയും മൃഗത്തോലും ഒക്കെയാണ് ഉടുത്തത്. അദ്ദേഹം നഗ്നപാദനായിട്ട് ആണ് സഞ്ചരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പോകുന്ന വഴിയിൽ കാലുകളെല്ലാം വന്നിട്ട് വിണ്ടുകീറി എന്ത് ചെയ്യുന്നു? അതിൽ നിന്ന് രക്തം പൊടിയുന്നു.
അപ്പോൾ ഈ കാണുന്ന ജനങ്ങൾക്ക് ഈ സഹോദരന്റെ മറ്റു സഹോദരനോടുള്ള സ്നേഹം, രാമനോടുള്ള ഈ ഭ്രാതാവിന്റെ സ്നേഹം കണ്ടിട്ട് അവർക്കെല്ലാം ആശ്ചര്യമുണ്ടാകുന്നു. അവരെല്ലാം സഹതപിക്കുന്നു പാവം ഭരതൻ. കാരണം അവർക്ക് ഭരതന്റെ നിഷ്കളങ്കമായിട്ടുള്ള ഭരതന്റെ സ്നേഹം ഇപ്പോൾ മനസ്സിലാകുന്നു. കാരണം ഇത് വെറുതെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, അത്രയധികം സ്നേഹമുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെ അവരുടെ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെല്ലാം സഹതപിക്കുന്നു. ഈ രാജകുമാരൻ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ പക്ഷെ ഭരതന് സ്വന്തം പാദങ്ങളിലുള്ള ആ വിണ്ടുകീറലുകളും വിള്ളലുകളും ഒക്കെ എന്തായിട്ടാണ് തോന്നുന്നത്? തന്റെ പശ്ചാത്താപമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹം നടന്നു നടന്ന് ഭരദ്വാജ ഋഷിയുടെ ആശ്രമത്തിലെത്തുന്നു. അവിടെയും അദ്ദേഹത്തിന് എന്ത് നേരിടേണ്ടി വരുന്നു? പരീക്ഷണം നേരിടേണ്ടി വരുന്നു. മുഖത്ത് നോക്കി ഭരദ്വാജ ഋഷി ചോദിക്കുന്നു. വസിഷ്ഠമുനിയും ഭരദ്വാജ ഋഷിയുടെ ആശ്രമത്തിലേക്ക് അദ്ദേഹം പോകുന്നത് വളരെ സെറീനായിട്ടുള്ള പാവനമായിട്ടുള്ള ഒരു ആശ്രമമാണ്. അവിടെ അധികം ബഹളങ്ങളൊന്നുമില്ല. അപ്പൊ ഇത്രയും എൻഡറേജിന്റെ കൂടെ, അതായത് ഈ സംഘത്തിന്റെ കൂടെ ഭരതൻ വരുമ്പോൾ അതിൽ പടയാളികളുണ്ട്, ആയുധങ്ങളുണ്ട്, ആർമി എല്ലാം രാമന്റെ ആണെന്ന് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരോടൊപ്പം ആയുധങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോ ഈ ആയുധങ്ങളുള്ളതും മൃഗങ്ങള്, കാലാള്, ആന, കുതിര ഇതുപോലുള്ള കാര്യങ്ങൾ, രഥങ്ങൾ എല്ലാം ഉണ്ട്. പക്ഷെ ഈ ആശ്രമം പരിപാവനമാണ്. അവിടെ വളരെ സാധുക്കളായിട്ടുള്ള ആര് താമസിക്കുന്ന സ്ഥലങ്ങളാണ്, ഋഷിമാരും മുനിമാരും താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് ചെയ്യാൻ പറ്റുകയില്ല, അധികം ബഹളവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ആശ്രമത്തിന്റെ പാവനമായിട്ടുള്ള ആ അന്തരീക്ഷത്തെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വിചാരിച്ച് ഭരതൻ എന്ത് ചെയ്തു, ആ എൻ്ററേജിനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഞങ്ങൾ തനിയെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് മന്ത്രിമാരോടും വസിഷ്ഠ മുനിയോടും മറ്റു പുരോഹിതന്മാരോടും ഒപ്പമാണ് ഭരദ്വാജ ഋഷിയെ കാണാൻ പോകുന്നത്. ഭരദ്വാജ ഋഷി ഇവരുടെ ആഗമനം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ത്രികാലജ്ഞാനിയാണ് അദ്ദേഹം. ഭരതൻ ഈ വഴി വരും എന്നും അത് എന്തിനാണ് വരുന്നതെന്നും അദ്ദേഹത്തിന് അറിയായിക്കില്ല. പക്ഷേ എന്നാലും അദ്ദേഹം അവരെ സ്വീകരിച്ചു. ഭരതനെ വസിഷ്ഠ മുനി അദ്ദേഹത്തിന് ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹം സ്വീകരിച്ചു. കുശലാന്വേഷണം ചെയ്തു. ആവശ്യമായിട്ടുള്ള അർഘ്യ പൂജകളെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഇരിപ്പിടം ഒക്കെ കൊടുത്തിട്ട് അദ്ദേഹം ഭരതനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് വന്നത്? രാമനെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ടാണോ നീ ഇത്രയും യുദ്ധ സന്നാഹവുമായിട്ട് വന്നത്? ഇത് കേട്ടപ്പോ ഭരതന്റെ ഹൃദയത്തിൽ കത്തി കുത്തി ഇറക്കുന്നത് പോലെ തോന്നി. കാരണം ത്രികാലജ്ഞാനിയായിട്ടുള്ള മുനിയാണ് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, അല്ലയോ മഹാമുനെ, അവിടുന്ന് ത്രികാലജ്ഞാനിയാണ്, അവിടത്തേക്ക് ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ അറിയാം. എന്നിട്ടും അവിടുന്ന് എന്നോട് ഇത്തരത്തിൽ ചോദിക്കുന്നത്, എന്റെ ഉദ്ദേശശുദ്ധിയെ അദ്ദേഹം സംശയിക്കുന്നത് എനിക്ക് വളരെയധികം വേദനയുണ്ടാക്കുന്നു. രാമൻ എന്ന് പറയുന്നത് എന്റെ ജീവനാണ്, അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വസിഷ്ഠമുനിയോട് കൂടെയുള്ള വസിഷ്ഠമുനി അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിനോട് പറയുകയാണ്, വസിഷ്ഠമുനിയോട് ചോദിച്ചു നോക്കൂ, എന്റെ ഉദ്ദേശശുദ്ധി അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ഭരദ്വാജ ഋഷി വന്നിട്ട് വസിഷ്ഠമുനി ഉറപ്പായിട്ടും വസിഷ്ഠമുനി പറയുന്നു, ശരിയാണ് രാമനെ തിരികെ കൊണ്ടുവരിക എന്ന് മാത്രമാണ് ഭരതന്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് പറയുന്നു, അതിനെ അതിനെ അതിന്റെ കൂടെ യോജിക്കുന്നു. അപ്പൊ ഭരദ്വാജ ഋഷി പറയുന്നു, എനിക്കറിയാം ഇതൊരു ചെറിയ പരീക്ഷണമായിരുന്നു. കാരണം എന്താണ്, നീ വന്നിട്ട് ഇക്ഷ്വാകു രാജവംശത്തിലെ പിൻഗാമിയാവാൻ വേണ്ടിയിട്ട് യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ് ഭരത. പ്രൈസ് ചെയ്യുകയാണ്. ആദ്യം ഭരതനെ എന്ത് ചെയ്യുക, വീഴ്ത്തുകയാണ്. എന്താണ്, രാമചന്ദ്രമൂർത്തിയെ ഉപദ്രവിക്കാനാണോ വന്നത് എന്ന് ചോദിച്ചിട്ട് ഇപ്പൊ പറയുകയാണ് നീ ഇക്ഷ്വാകു രാജവംശത്തിന്റെ വലിയ എന്താണ് മാന്യനായിട്ടുള്ള വ്യക്തിയാണ്, നീ യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ്, എന്തിന് രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് യോഗ്യനായിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് എനിക്ക് നിന്റെ ഉദ്ദേശശുദ്ധിയിൽ ഒരു സംശയവുമില്ല, പക്ഷെ ഞാൻ നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നീ യഥാർത്ഥത്തിൽ അദ്ദേഹത്തോട് വളരെ ഭക്തിയുള്ള, വളരെ സ്നേഹമുള്ള ഭ്രാതാവാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്തിനാണ് നീ വന്നിരിക്കുന്നതെന്ന് എനിക്ക് അറിയാം ഭരത, നിനക്ക് രാമൻ എവിടെയാണെന്ന് അറിയണം, അദ്ദേഹം എവിടെയാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നീ ഇവിടെ എത്തിയിരിക്കുന്നതെന്നും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു. അപ്പോ അതിനുശേഷം ഭരദ്വാജ ഋഷി ഭരതനോട് പറയുകയാണ്, ശരി രാമൻ എവിടെയാണ് എന്നുള്ള വിവരമൊക്കെ ഞാൻ പറഞ്ഞു തരാം, പക്ഷെ ഇന്ന് ഇപ്പോ സന്ധ്യയാവാറായിരിക്കുന്നു. ഈ സന്ധ്യാസമയത്ത് യാത്ര ചെയ്യുന്നത് അത്ര അഭികാമ്യമല്ല, കാട്ടിൽ അല്ലെ, വനത്തിൽ യാത്ര ചെയ്യുന്നത് അഭികാമ്യമല്ല. അതുകൊണ്ട് ഈ ഇന്നത്തെ ദിവസം എനിക്ക് നിങ്ങൾക്ക് ആതിഥേയം അരുളാൻ വേണ്ടിയിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഭരദ്വാജ ഋഷി ഭരതനോട് പറയുകയാണ്, ഈ ഒരു ആശ്രമം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരതന്റെ കൂടെ എത്ര ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുമായിട്ടാണ് ഭരതൻ യാത്ര ചെയ്യുന്നത് അല്ലേ. ആന, കുതിര, കാലാൾ
ഇതിനെല്ലാത്തിനും പടയാളികളുണ്ട്, മന്ത്രിമാരുണ്ട്, പൗരന്മാരുണ്ട്, രഥങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അവരെയൊക്കെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാണ് ആര് വന്നിരിക്കുന്നത്? ഭരതൻ വന്നിരിക്കുന്നത്. അപ്പൊ ഭരദ്വാജ ഋഷി പറയുകയാണ്, ഇവരെ എല്ലാവരെയും ഇന്ന് ഞാൻ ആദിത്യമരുളും എന്ന് പറയും. അപ്പൊ ഭരതന് മനസ്സിൽ സംശയം ഉണ്ടായി, എന്താണ് ഋഷി പറയുന്നത്? ഈ ഒരു ചെറിയ ആശ്രമം, അധികം സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു ആശ്രമം, ആ ആശ്രമത്തില് എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരാൻ ഈ ഋഷി പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് എന്ന് ഭരതന് മനസ്സിലായില്ല. കൺഫ്യൂഷനാണ്. അപ്പൊ മഹർഷി പറഞ്ഞത്, അതായത് ഭരദ്വാജ ഋഷി തങ്ങൾക്ക് എല്ലാവർക്കും ആതിഥ്യം അരുളും എന്ന് പറഞ്ഞത് എന്താണ്? സത്യമായിരിക്കാം. അതുകൊണ്ട് ഭരതൻ എന്ത് ചെയ്തു? എല്ലാവരെയും വിളിച്ചു കൊണ്ടുവരാൻ പോകുന്ന ഭരതൻ ചിന്തിക്കുകയാണ്, ശരിയാണ്, തങ്ങൾ തന്റെ പുരോഹിതനായിട്ടുള്ള അല്ലെങ്കിൽ വസിഷ്ഠ മുനിയുടെ പൂർവചരിത്രം, വിശ്വാമിത്ര മഹർഷി കൗശികൻ എന്ന രാജാവായിരുന്നപ്പോൾ അദ്ദേഹം വസിഷ്ഠ മുനിയുടെ ആശ്രമത്തിൽ എത്തിയപ്പോൾ വളരെ പുവറായിരുന്നു. അതായത് അത്രയ്ക്ക് ആ മഹർഷി എന്ന് പറയുന്നത് അത്ര ധനികനൊന്നും അല്ലല്ലോ വസിഷ്ഠ മുനി. പക്ഷേ വിശ്വാമിത്ര മുനി കൗശികൻ എന്ന് പറയുന്ന രാജാവ് തന്റെ ആൾക്കാരോടുകൂടി വന്നപ്പോൾ ഒരു സുരഭി പശുവും കൊണ്ട് അവരെ എല്ലാവരെയും എന്ത് ചെയ്തിട്ടുണ്ട്? തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പൂർവചരിത്രവും അറിയാം. അതുകൊണ്ട് മഹർഷി പറയുന്ന കാര്യം സത്യമായി തീരും എന്ന് ആര് വിശ്വസിച്ചു? ഭരതൻ വിശ്വസിച്ചു. എന്നിട്ട് തന്റെ കൂടെയുള്ള ആൾക്കാരെ വിളിക്കാൻ വേണ്ടിയിട്ട് ഭരതൻ പോയി. എന്നിട്ട് അവർ തിരികെ എത്തുമ്പോൾ എന്ത് സംഭവിച്ചു? വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ് സംഭവിച്ചത്. എന്താണ് സംഭവിച്ചത്? തിരികെ എത്തുമ്പോൾ ഭരതനും മറ്റ് ജനങ്ങളും, ഭരതന്റെ കൂടെയുള്ള പടയാളികളും ജനങ്ങളും എല്ലാം എത്തുമ്പോൾ അവരെ വരവേറ്റത് എന്താണ്? കദംബ വൃക്ഷങ്ങളുടെ മണമുള്ള പൂക്കൾ അവിടെയെല്ലാം അവരുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തുന്നു. എന്താണ് വെൽക്കം? അതായത് അവരെ വന്നിട്ട് എന്ത് ചെയ്യുകയാണ്? സ്വാഗതം അരുളുകയാണ് അവർക്ക്. അനേകം അനേകം നിറങ്ങളിലും മണവും വെറൈറ്റിയിലും ഉള്ള പൂക്കൾ വർഷിച്ചുകൊണ്ട് അവരെ സ്വാഗതം ചെയ്യുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല എന്താണ് സംഭവിച്ചിരിക്കുന്നത്. വിശ്വാമിത്ര ഭരദ്വാജ ഋഷി, ഭരതൻ വന്നിട്ട് സ്വന്തം ജനങ്ങളെ വിളിക്കാൻ വേണ്ടി പോയപ്പോ ഭരദ്വാജ ഋഷി ആരെ വിളിച്ചു വരുത്തി? വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി. അദ്ദേഹം തന്റെ സിദ്ധികൾ കൊണ്ട്, വിശ്വകർമാവ് തന്റെ സിദ്ധികൾ കൊണ്ട് അവിടം സ്വർഗതുല്യമാക്കി തീർത്തു. എന്നിട്ട് അദ്ദേഹം അവർ വരികയാണ്. ഭരതൻ വരുമ്പോഴത്തേനും അവരുടെ കൂട്ടുകാരും ഭരതനും എല്ലാവരും ശത്രുഘ്നനും എല്ലാവരും പുരോഹിതന്മാരും ഒക്കെ വരുമ്പോഴത്തേനും അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള പ്രദേശമായി മാറിയിരിക്കുകയാണ്. ഭരദ്വാജ മുനി വിശ്വകർമാവിനെ വിളിച്ചു വരുത്തിയിട്ട് ആ വളരെ എന്താണ് പൂവർ അല്ലെങ്കിൽ വളരെ ദരിദ്രമാണെന്ന് തോന്നുന്ന ആശ്രമത്തിനെ ഒരു ഉദ്യാനമാക്കി, സ്വർഗീയ ഉദ്യാനമാക്കി മാറ്റി. ആര്? വിശ്വകർമാവ്. വിശ്വകർമാവ് അവരുടെ ക്ഷീണം ദൂരീകരിക്കാൻ, ആ ഈ ജനങ്ങളുടെ ഈ പടയാളികളുടെ ക്ഷീണം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് സ്വർഗതുല്യമായിട്ടുള്ള ഒരു സ്ഥലമാക്കി മാറ്റി അതിനെ. അപ്പൊ വിശ്വകർമാവ് തന്റെ പെർഫെക്ഷനോടുകൂടി, അതായത് വളരെ പൂർണ്ണമായിട്ട് തന്റെ ജോലി നിർവഹിച്ചു. ഭരദ്വാജ മുനി ചിരിച്ചു. എന്നിട്ട് ഭരദ്വാജ മുനി ഇതെല്ലാം മാറി നിന്ന് കാണാൻ പോവുകയാണ്. ഇവർക്ക് ഈ ഒരു എൻഡറേജിന്റെ ഒപ്പം ഭരതൻ വരുമ്പോഴേക്കും ഈ ഒരു അവസ്ഥയിൽ ഭരതൻ എന്താണ് ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ഗൂഢമായ ചിരിയോടെ ഭരദ്വാജ ഋഷി ആസീനിൽ നിന്നും പോയി. എന്നിട്ട് ഭരതനെ വന്നിട്ട് വരവേൽക്കുന്നത് ആരാണ്? ആ സംഘത്തെ വരവേൽക്കുന്നത് വളരെ സുന്ദരിമാരായിട്ടുള്ള സ്വർഗീയ നർത്തകിമാരാണ്. അവരുടെ മനോഹരമായിട്ടുള്ള ആ നർത്തകിമാർ വന്നിട്ട് ഓരോരോ വൃക്ഷങ്ങളുടെ ഇടയിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ എല്ലാം വാദ്യഘോഷങ്ങളും മധുരമായിട്ടുള്ള ഗാനങ്ങളും ഉയരുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ നർത്തകിമാർ നൃത്തം ചെയ്യാൻ തുടങ്ങുന്നു. ആ ഡെസേർട്ടഡ് ആയിരുന്ന ആ പ്രദേശം എന്ന് പറയുന്നത് ഒരു ഉദ്യാനം പോലെ, പുൽമേട് പോലെ ആയിരിക്കുന്നു. അവിടെയാണ് ഇവർ നൃത്തം ചെയ്യുന്നത്. എന്നിട്ട് ആ പുൽത്തകിടയിൽ നൃത്തം ചെയ്യുമ്പോൾ ഇത് കാണുമ്പോൾ ഭരതന്റെ കൂടെയുള്ള ജനങ്ങളുടെ പടയാളികളുടെ ഒക്കെ ഈ ഈ ഗന്ധവും കാഴ്ചയും ശബ്ദവും ഒക്കെ നുകർന്നിട്ട് ഒരു വായം തുറന്ന് അവര് സ്തബ്ധരായിട്ട് നിൽക്കുകയാണ്. ഇത് എന്താണ് സംഭവിക്കുന്നത്? ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഇതൊരു സ്വർഗത്തിന്റെ തുണ്ടായി മാറിയിരിക്കുന്നത് എന്ന് അവർ ഒരു അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് അങ്ങനെ അവര്
ഒരുമാതിരി മായാലോകത്തിൽ എന്നതുപോലെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു കൊട്ടാരം അവരുടെ പിന്നിൽ പ്രകടമാകും. ആ മനോഹരമായിട്ടുള്ള കൊട്ടാരത്തിൽ അതിന്റെ ചുറ്റിനും, അതായത് രണ്ട് സൈഡിലും ഒഴുകുന്നത് സ്വർഗീയമായിട്ടുള്ള ഒരു നദി, പാനീയങ്ങൾ നിറഞ്ഞ ഒരു നദി. അതിലുള്ള വൃക്ഷങ്ങളെല്ലാം സാധാരണ വൃക്ഷങ്ങളിൽ എന്താണ് ഫലവും ഇലകളുമാണ്. പക്ഷെ ഇവിടെ ഫലവും ഇലകളും ഒന്നുമല്ല ആ വൃക്ഷത്തിലുള്ളത്. അതെല്ലാം എന്താണുള്ളത്? വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ് ആ വൃക്ഷങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിട്ട് വളരെ മനോഹരികളായിട്ടുള്ള നർത്തകിമാരും വാദ്യഘോഷങ്ങൾ വായിക്കുന്ന ആൾക്കാരും മ്യൂസീഷ്യന്മാരും അവരെല്ലാവരും ഈ പ്രകാരം ഇവരെ അകമ്പടി സേവിച്ചുകൊണ്ട് ആ കൊട്ടാരത്തിലേക്ക് നയിക്കുകയാണ്. ഇവരിങ്ങനെ ആ മായ മോഹിതരായിട്ട് ആ വഴിയെ പോവുകയാണ്. കാരണം അവർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ത് സംഭവിക്കുന്നുവെന്ന്. തങ്ങൾ മായ വലയത്തിലാണെന്ന് പോലും അവർക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ഈ ഒരു അവസരത്തിൽ അവർക്ക് അവരെ ശ്രദ്ധിക്കാൻ പോലും പറ്റുന്നില്ല, ചുറ്റിനും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ മെസ്മറൈസിങ് എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്ന പ്രഭ ഈ ഒരു സൗന്ദര്യത്തിൽ അകപ്പെട്ട് അവര് ഈ പ്രകാരം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, അവരെ നയിക്കുന്ന വഴിയിൽ കൂടെ. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഒക്കെയാണ്. അപ്പൊ അവർ ചിന്തിക്കുകയാണ്, ഈ കൊട്ടാരത്തിന്റെ പുറത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചയാണെങ്കിൽ ഇതിന്റെ അകത്തെന്തായിരിക്കും, അകത്തെന്തായിരിക്കും, എത്ര മനോഹരമായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ പോവുകയാണ്. അകത്തെത്തുമ്പോഴോ ആ കൊട്ടാരത്തിന്റെ നടുക്ക് ആരാണ് ആ വാദ്യസംഘത്തെ നയിക്കുന്നത്, സംഘഗാനം നയിക്കുന്നത്? തുമ്പുരു. ആരാണ് തുമ്പുരു? ഗന്ധർവന്മാരിൽ മുഖ്യനായിട്ടുള്ള ഗാനഗോകുലമായിട്ടുള്ള തുമ്പുരു ആണ് അവിടെ ആ വാദ്യസംഘത്തെ നയിക്കുന്നതും മനോഹരമായ ഗാനം ആലപിക്കുന്നതും. അവിടെ എല്ലാം വന്നിട്ട് നർത്തകിമാരും വാദ്യഘോഷങ്ങളും മനോഹരമായ പാട്ടും നൃത്തവും എല്ലാം ചേർന്ന് ആസ്മരിക വലയത്തിലാക്കി തീർത്തിരിക്കുകയാണ്. അങ്ങോട്ട് കയറിയ ആൾക്കാര്, ഭരതന്റെ കൂടെ വന്ന ജനങ്ങളുണ്ടല്ലോ, അയോധ്യയിൽ നിന്ന് വന്ന ആൾക്കാർ, അവരെല്ലാം മതിമറന്ന് ഇതിൻ്റെ അകത്ത് ഈ അവരുടെ ഫുൾ എനർജിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആര്? ഈ വാദ്യഘോഷങ്ങൾ വായിക്കുന്ന ആൾക്കാരും നർത്തകിമാരും എല്ലാം അവരുടെ ഫുൾ എനർജിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ നാച്ചുറലി തന്നെ ആര് ഇതിന്റെ കൂടെ ചേരും? ജനങ്ങളും അതിന്റെ കൂടെ ചേരും. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ തിരിയാനും അറിയാനും വാദ്യത്തിനനുസരിച്ച് നൃത്തം ചെയ്യാനും തറയിൽ വീണ് ഉരുളാനും ഒക്കെ തുടങ്ങി. പക്ഷെ അവർക്ക് ആർക്കും മനസ്സിലാകുന്നില്ല അവരെല്ലാം ഒരു മായാവലയത്തിലാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന അതിനകത്ത് അനേകം പരിചാരികമാരും പരിചാരകന്മാരും ഉണ്ട്. അവരെല്ലാം താലത്തിൽ ഓരോരോ വിഭവങ്ങളും പാനീയങ്ങളുമായിട്ട് അവരുടെ അടുത്ത് വരുന്നു. എന്നിട്ട് സ്നേഹപൂർവ്വം നിർബന്ധിക്കുന്നു, ഇത് ഭക്ഷിക്കും, ഇത് ഈ പാനീയം സ്വീകരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് നിരസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്ര സ്നേഹത്തോടു കൂടിയാണ് അതെല്ലാം വിളമ്പിത്തരുന്നത്. അപ്പൊ അവരത് ഭക്ഷിക്കുന്നു, കുടിക്കുന്നു, ഉന്മത്തരായിത്തീരുന്നു. എന്നിട്ട് അവര് പറയുകയാണ്, ചില ആൾക്കാർ ഉന്മത്തരായിട്ട് പറയുകയാണ്, നമുക്കിനി എവിടെയും പോകണ്ട, എങ്ങും പോകണ്ട, അയോധ്യയിലും തിരിച്ചു പോകണ്ട, രാമനെ തേടിയും പോകണ്ട, ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അതായത് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ഭക്ഷണം കഴിക്കുക, പാനീയങ്ങൾ ഭുചിക്കുക, നൃത്തം ചെയ്യുക, ആനന്ദിക്കുക, ഇതിൽ പരം വേറെ എന്താണ് നമുക്ക് വേണ്ടത്? അതുകൊണ്ട് നമുക്ക് എങ്ങും പോകണ്ട എന്ന് പറഞ്ഞ് കുറെ പേര് അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് ഇതെല്ലാം ആസ്വദിക്കാൻ തുടങ്ങി. പക്ഷേ ഇതൊക്കെ ചുറ്റിനും നടക്കേ ഒരാൾ മാത്രം ഈ ഒരു പ്രഭാവലയത്തിൽ പെട്ടില്ല. ആരാണത്? ഭരതൻ. ഇതെല്ലാം കാണുമ്പോ ഭരതനെയും ഇവരെല്ലാം, ഭരതനും ഈ പ്രകാരം ഈ ഈ നർത്തകിമാരും ആ മനോഹരികളായിട്ടുള്ള സ്ത്രീകളും അറ്റൻഡൻസും എല്ലാം ഇവര് വിളിച്ചുകൊണ്ട് ഭരതനെയും കൂട്ടിക്കൊണ്ടുപോയി ആ കൊട്ടാരത്തിന്റെ ഉള്ളറയിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അവിടെ മനോഹരമായിട്ടുള്ള ഒരു സിംഹാസനം, രാജകീയമായിട്ടുള്ള ഒരു സിംഹാസനം കണ്ടു. ഭരതൻ അത് കാണുന്നു, ആ വളരെ മനോഹരമായിട്ടുള്ള സിംഹാസനം ഒത്ത നടുക്ക്. എന്നിട്ട് ഇവര് ഈ അറ്റൻഡൻസ് ആവശ്യപ്പെടുന്നു അദ്ദേഹത്തോട് ആ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ഈ വാദ്യഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഭരതൻ അതൊന്നും കാണുന്നില്ല. ഭരതന് അതിന്റെ രണ്ട് സൈഡിലും രണ്ട് പരിചാരികമാർ എന്ത് ചെയ്യുന്നു? ചാമരം വീശിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഭരതൻ കാണുന്നത്. അപ്പൊ ആ സിംഹാസനം കാണുമ്പോൾ ഭരതൻ എന്താണ് തോന്നുന്നത് എന്നറിയാമോ? സ്വന്തം ജ്യേഷ്ഠനായ രാമനെയാണ്. കാരണം ആ സിംഹാസനത്തില് രാമൻ ഇരിക്കുന്നെങ്കിൽ എങ്ങനെ ഇരിക്കും, എത്ര മനോഹരമായിരിക്കും എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഓ, ഈ രാജസിംഹാസനത്തില് ശ്രീരാമചന്ദ്രമൂർത്തി ഇരുന്നിരുന്നെങ്കിൽ എങ്ങനെ ആയിരിക്കും, എന്ത് ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ആര്?
ഭരതൻ വന്നിട്ട് ചമരം വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് ആര് കാണുന്നു? ഒരു സ്തംഭത്തിന്റെ പിന്നിൽ നിന്നിട്ട് ഭരതന്റെ ഈ ഒരു റെസ്പോൺസ് കാണുകയാണ് ഭരദ്വാജ ഋഷി. അദ്ദേഹത്തിന് സംതൃപ്തനായി, അദ്ദേഹം ഹൃദയം നിറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. അന്നത്തെ ദിവസം, കാരണം അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ്? അവർക്ക് ആതിഥേയത്വം അരുളിക്കൊണ്ട് അവരുടെ ക്ഷീണത്തെ പമ്പകളക്ക എന്ന് അനുവദിക്കുക, അല്ലെങ്കിൽ ക്ഷീണം മാറ്റുക, അവർക്ക് ഒരു ദിവസം വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസം നൽകുക എന്നുള്ളതാണ് ഭരദ്വാജ ഋഷി. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയി തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭരദ്വാജ ഋഷി അവിടെ നിന്നും പോയി. അപ്പോ അന്നത്തെ ദിവസം എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇവിടെ നമ്മള് ഭരദ്വാജ ഋഷി ഭരതന് കൊടുത്ത ഒരു പ്രലോഭനം അല്ലെ, വളരെ മനോഹരമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ സിംഹാസനത്തിന്റെ ഒക്കെ ഒരു പ്രലോഭനം, അത് ഭരതൻ എങ്ങനെ സ്വീകരിച്ചു? ഇതാണ് ഭരതന് നേരിടേണ്ടി വരുന്ന അടുത്ത മിഷൻ. അതായത് ആറാമത്തെ പരീക്ഷണമാണിത്. ഭരതന് എത്ര എത്ര പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു? അഞ്ജനത്തിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. കൗശല്യ മാതാവിൽ നിന്നും സ്വന്തം ബന്ധുജനങ്ങളിൽ നിന്നും പുരോഹിതരിൽ നിന്നും മന്ത്രിമാരിൽ നിന്നും ഒക്കെ നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഇത് ഭരദ്വാജ ഋഷി ആറാമത്തെ പരീക്ഷണം എന്താണ്? പ്രലോഭനം. അപ്പൊ ഇവിടെ തൽക്കാലം നമുക്ക് അയോധ്യയിൽ അവിടെ അല്ല, ഭരദ്വാജ ഋഷിയുടെ ആശ്രമത്തിൽ അവിടെ നിർത്തിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഭഗവാനിലേക്ക് ലക്ഷ്യം എന്താണ്? ശ്രീരാമൻ. ആരുടെ? ഭരതന്റെ ലക്ഷ്യം ശ്രീരാമനെ തിരിച്ചു കൊണ്ടുവരിക. അപ്പോ നമ്മളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവൻ എന്ന ശാശ്വത ധാമത്തിലേക്ക് തിരികെ പോവുക. അപ്പോ ഇതേപോലെ ഭരതൻ പോകുന്ന വഴിയിൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നത് പോലെ നമ്മൾ പോകുന്ന വഴിയിൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. എന്ത് പരീക്ഷണം? പ്രലോഭനം. അപ്പൊ നമ്മൾ കുറച്ച് നാമമൊക്കെ ജപിച്ച് നമ്മൾ തന്നെ വിചാരിക്കും, അതായത് എനിക്ക് കുറച്ച് സ്പിരിച്വൽ സ്ട്രെങ്ത് ആയി എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ഈ പരീക്ഷണങ്ങൾ വരുന്നത്. എന്താണ്? അപ്പൊ നമ്മൾ വിചാരിക്കും കുറേ നാൾ കഴിയുമ്പോൾ നാമമൊക്കെ ജപിച്ച് ഭക്തിയുത ഭഗവത് സേവനമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും മായ അല്ലെങ്കിൽ ഭഗവാന്റെ ഭൗതിക പ്രകൃതി, ഇപ്പോ ഈ ഭരദ്വാജ ഋഷി വന്നിട്ട് ഭരതനെ പരീക്ഷിച്ചതുപോലെ വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ, അല്പസ്വല്പ ഇത് ആസ്വദിച്ചാലും ഒന്നും ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല എന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ടാകും. എന്താണ്? ഞാനൊരു ഭക്തനാണ്. എന്താണ്? ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്. എങ്ങനെ പ്രൊട്ടക്റ്റഡ് ആണ്? ഭഗവാന്റെ നാമങ്ങൾ ഞാൻ ജപിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ട്. പക്ഷേ അമിത ആത്മവിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? ഫൂളിഷ്നെസ് ആണ്. അതായത് അമിത ആത്മവിശ്വാസം, ആത്മവിശ്വാസം വേണം, അമിത ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഫൂളിഷ്നെസ് ആണ്. എങ്ങനെയാണ്? ഒരു ഉദാഹരണം പറയാം. നമ്മള് നാമം ജപിച്ച് ഭക്തിയുത ഭഗവത് സേവനം ചെയ്ത് ഭക്തിയിൽ പുരോഗമിക്കുമ്പോൾ ചില കൂട്ടുകാർ, ഇപ്പൊ സപ്പോസ് നമുക്ക് ചില കൂട്ടുകാരുണ്ടെന്ന് വിചാരിച്ചു, ഒരു ഭൗതികവാദികളാണ്, അവരെല്ലാം സിനിമയും മറ്റു കാര്യങ്ങളും ഒക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ചെറുതായിട്ട് അവരുമായിട്ട് അസോസിയേഷൻ എടുക്കുമ്പോഴത്തേനും അവരുടെ ആ ഒരു ആക്ടിവിറ്റീസും നമ്മൾ കാണും. എന്നിട്ട് നമ്മൾ വിചാരിക്കും ഇതൊക്കെ കണ്ടാലും എൻ്റെ ഭക്തി നശിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതൊക്കെ നടന്നാലേ ഞാനൊരു സിനിമ കണ്ടെന്ന് വിചാരിച്ച് എൻ്റെ ഭക്തി ഒന്നും പോയി പോകാൻ പോകുന്നില്ല, ഞാൻ നാമം ജപിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോ അതിനൊരു എക്സാമ്പിൾ ആചാര്യന്മാർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഒരു കടുവ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ എന്ന് പറയുന്നത് കടുവയാണെന്ന് വിചാരിച്ചു. കടുവ ഉറങ്ങിക്കിടക്കുവാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഞാൻ ഭയങ്കര ധൈര്യശാലിയാണെന്ന് വിചാരിച്ചിട്ട് ആ കടുവ ഉറങ്ങുവാണോ അതോ കടുവ ചത്തു കിടക്കുവാണോ? നമ്മൾ എന്താണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസരം ഉണ്ടായിരുന്നു, അതിനകത്തുനിന്ന് മാറി നമുക്ക് കുറച്ച് ഇന്ദ്രിയ നിയന്ത്രണം വന്ന സമയത്തി എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് ആ ഇന്ദ്രിയങ്ങൾ, അതായത് കടുവ ഉറങ്ങുവാണോ അതോ ചത്തു കിടക്കുവാണോ എന്ന് നമ്മൾ വിചാരിച്ചിട്ട് പതുക്കെ അതിനെ പോയി തോണ്ടാൻ നോക്കും. അതായത് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശരിക്കും എന്ത് ചെയ്തോ, എന്താണ് നിയന്ത്രണത്തിലായോ ഇല്ലയോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതായത് ഇടയ്ക്കിടയ്ക്ക് ഈ പ്രകാരം ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ സൃഷ്ടിച്ചിട്ട് ഞാനിപ്പോ ഇച്ചിരി തൽക്കാലം സിനിമ കണ്ടാലോ അല്ലെങ്കിൽ ഇത്തിരി ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താലോ ഒന്നും ഞാനൊന്നും വീഴാൻ പോണില്ല എന്നുള്ള അമിത ആത്മവിശ്വാസം കൊണ്ട്. അപ്പൊ അവസാനം എന്ത് ചെയ്യും? ഈ കടുവനെ പോയി തോണ്ടും, കടുവ ചാടിക്കടിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് മണ്ടത്തരമാണ് നമ്മൾ ചെയ്തതെന്ന് മനസ്സിലാകുന്നത്. അപ്പോ വീണ് കഴിയുമ്പോഴാണ് കടുവയുടെ കടിയേറ്റ് കഴിയുമ്പോ, അതായത് ആ ഇന്ദ്രിയ ഉറങ്ങുമല്ലായിരുന്നു അത്, സോറി ചത്ത് കിടക്കുമല്ലായിരുന്നു അത്, ഉറങ്ങുമായിരുന്നു, അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതേപോലെയാണ് ഭരദ്വാജ ഋഷിയുടെ പരീക്ഷണങ്ങൾ ഭരതൻ. എന്താണ്? ആത്മവിശ്വാസമാണ് ഭരതൻ. കാരണം
ഭരതൻ പല കാര്യങ്ങളും ചിന്തിച്ചു. അവിടെ എന്താണ് ചിന്തിക്കുന്നത്? അവിടെ ഭരതൻ വിജയിച്ചു. എന്താണ്? ഭരദ്വാജ ഋഷിയുടെ മുന്നിൽ ഭരതൻ വിജയിച്ചു. എങ്ങനെയാണ് അദ്ദേഹം വിജയിച്ചത്? അദ്ദേഹം ചിന്തിച്ചു, കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഇത് നമ്മൾ ഭക്തിയുടെ വഴിയിൽ പോകുന്ന ഓരോ ഭക്തനും ചോദിക്കേണ്ട ചോദ്യമാണ് ഭരതൻ ചോദിച്ചത്. നമുക്ക് നോക്കാം എന്തൊക്കെ ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചത്. ഒന്നാമത്തെ ചോദ്യം, ഈ പ്രലോഭനങ്ങളോട് വളരെ അടുത്ത് ഞാൻ പോകുന്നത് എനിക്ക് ആത്മവിശ്വാസമുണ്ട്, ഞാന് ഇതിൽ വീഴില്ല എന്ന്. അത് യഥാർത്ഥത്തിൽ എന്റെ ആത്മവിശ്വാസമാണോ? അതോ ഞാൻ വീണു പോകാൻ സാധ്യതയുണ്ടോ? എങ്ങനെയാണ് വീണു പോകാൻ സാധ്യത? എന്റെ ലക്ഷ്യത്തിലേക്ക്, അതായത് രാമൻ അല്ലെങ്കിൽ ഈശ്വരൻ കൃഷ്ണൻ എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോകുന്ന ആ ലക്ഷ്യം, എന്റെ പ്രയോറിറ്റി എന്താണ്? പ്രലോഭനങ്ങൾ എന്ന് പറയുന്നതാണോ എന്റെ പ്രയോറിറ്റി, അതോ ഭഗവാനാണോ എന്റെ പ്രയോറിറ്റി? രാമനാണോ പ്രയോറിറ്റി, ഈ പ്രലോഭനങ്ങളാണോ എന്റെ പ്രയോറിറ്റി എന്ന് ആര് ചിന്തിച്ചു? ഭരതൻ ചിന്തിച്ചു. നമ്മളും ചിന്തിക്കണം. എന്താണ് എന്റെ പ്രയോറിറ്റി? എന്താണ് ഈശ്വരൻ കൃഷ്ണൻ ഗോലോകധാമം എന്ന് പറയുന്ന എന്റെ ആ ഒരു ശാശ്വതമായ ധാമത്തിലേക്ക് പോകുക എന്നതാണോ എന്റെ എന്ത് പ്രയോറിറ്റി? അതോ ഈ ഭൗതികമായിട്ടുള്ള ലോകത്തിലെ പ്രലോഭനങ്ങളിൽ വീഴുക എന്നുള്ളതാണോ? ആ വീഴ്ച എന്ന് പറയുന്നത് അത്രയ്ക്ക് ഞാൻ ആത്മവിശ്വാസമുള്ളയാളാവാൻ പാടില്ല, കാരണം എപ്പോഴും വീഴാൻ സാധ്യതയുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ചഞ്ചലം ഹി മന കൃഷ്ണ, അർജുനൻ പറയുന്നു ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായുരേവ സുദുഷ്കരം. വായുവിനെ പിടിച്ചു കെട്ടാൻ വളരെ എളുപ്പമാണ്, പക്ഷെ കൃഷ്ണ മനസ്സെന്ന് പറയുന്നത് ഭയങ്കര ചഞ്ചലമാണ്, എപ്പോ വേണേലും വീണു പോകാം. അതേപോലെ ഭഗവാൻ പറയുന്നു ഒരു ഇന്ദ്രിയം മതി, ഒരൊറ്റ ഇന്ദ്രിയം, ഇങ്ങനെ അലിഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരൊറ്റ ഇന്ദ്രിയം മതി നമ്മളെ കൊണ്ടുപോയി കുഴിയിൽ ചാടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഭയങ്കര ആത്മവിശ്വാസം എന്ന് പറയുന്നത് അത്ര, നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം, നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ എവിടെയും വീണു പോകാതെ നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കണം. അതിനാണ് ഭഗവാന്റെയും ആചാര്യന്മാരുടെയും റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നാച്ചുറലി ആ തരത്തിലുള്ള ചിന്തകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും അകലം പാലിക്കും. കടുവ അവിടെ കിടന്നോട്ടെ, അത് ഉറങ്ങിയാലും ശരി ചത്താലും ശരി ഒരു കുഴപ്പവുമില്ല, ഞാൻ അതിനെ പോയി തോണ്ടാതിരുന്നേച്ചാൽ മതി എന്ന് നമ്മൾ വിചാരിക്കണം. അപ്പൊ ഇവിടെ ഭരതൻ വിചാരിച്ചു ഞാൻ അമിത ആത്മവിശ്വാസം പുലർത്താൻ പാടില്ല, എന്റെ പ്രയോറിറ്റി എന്താണ്? ശ്രീരാമനാണ് എന്റെ പ്രയോറിറ്റി, ഈ പ്രലോഭനങ്ങളിൽ ഞാൻ വീഴാൻ പാടില്ല എന്ന് ഭരതൻ ചിന്തിച്ചു. ഇനി രണ്ടാമത്, ഇത്തരം ഒരു പ്രലോഭനങ്ങളിൽ ഞാൻ വീണു പോയാൽ രാമൻ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? അതായത് അദ്ദേഹത്തിനോടുള്ള എന്റെ സ്നേഹത്തെക്കുറിച്ച് അദ്ദേഹം എന്ത് വിചാരിക്കും എന്ന്. അതായത് നമ്മളും വിചാരിക്കണം, നമ്മൾ വിചാരിക്കണം എന്താണ്, ഈ പ്രലോഭനങ്ങളിൽ ഭൗതിക പ്രപഞ്ചത്തിലെ ഈ മായയിൽ ഞാൻ അഥവാ വീണു പോവുകയാണെങ്കിൽ എന്റെ ഗുരുവും കൃഷ്ണനും എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? അദ്ദേഹത്തിനോട് സ്നേഹമുണ്ടെന്ന്, ഭഗവാനോട് സ്നേഹമുണ്ടെന്ന്, ഗുരുവിനോട് പ്രതിബദ്ധതയുണ്ടെന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു, പക്ഷേ ഞാൻ ഈ പ്രലോഭനങ്ങളിൽ വീണു പോവുകയാണെങ്കിൽ എന്തായിരിക്കും എന്റെ ഗുരുവും കൃഷ്ണനും എന്നെ കുറിച്ച് ചിന്തിക്കുക എന്ന് നമ്മൾ ചിന്തിക്കും. ഭരതൻ ചിന്തിച്ചു ചിന്തിച്ചു രാമൻ എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കും, എന്ത് തരത്തിലുള്ള സ്നേഹമാണ് സേവന മനോഭാവമാണ് എനിക്കുള്ളതെന്ന് അദ്ദേഹം ചിന്തിക്കും. ഇനി മൂന്നാമത്, എന്റെ കൂടെ വന്ന ആൾക്കാര് എന്നെ വിശ്വസിച്ച് രാമനെ കാണാൻ വേണ്ടിയിട്ടാണ് എൻ്റെ കൂടെ വരുന്നത്. ഈ പ്രലോഭനത്തിൽ ഞാൻ വീണു പോയാൽ അവർക്ക് ഞാൻ എന്ത് ഉദാഹരണമാണ് കാണിച്ചു കൊടുക്കുന്നത്? പ്രലോഭനത്തിൽ വീണു പോവുക, ഈശ്വരനെ മറന്ന് പ്രലോഭനത്തിൽ വീണു പോകുക എന്ന് പറയുന്ന ഉദാഹരണമാണോ ഞാൻ കാണിക്കാൻ പോകുന്നത്? അപ്പൊ അതേപോലെ തന്നെ നമ്മളും ചിന്തിക്കണം, ഭക്തിയിൽ പുരോഗമിക്കുന്ന ആൾക്ക് എനർജറ്റിക് ആയിരിക്കും, സന്തോഷവാന്മാരായിരിക്കും, അവര് മനോനിയന്ത്രണം ലഭിക്കുന്ന ആൾക്കാരായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ഉറ്റുനോക്കുന്ന സാധാരണ ആൾക്കാരുണ്ട്, നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാർ. അപ്പൊ അവർക്ക് നമ്മൾ എന്ത് ഉദാഹരണമാണ് കൊടുക്കുന്നത്? നമ്മൾ ഭൗതികമായിട്ടുള്ള പ്രലോഭനങ്ങളിൽ വീണു പോയാൽ എന്ത് ഉദാഹരണമാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത്? ഭരതൻ ചിന്തിച്ചു, നമ്മളും ചിന്തിക്കണം. ഇനി അതേപോലെ ഞാൻ ഈ പ്രലോഭനങ്ങളാണോ, ഭൗതികമായിട്ടുള്ള പ്രലോഭനങ്ങളാണോ എന്നെ ആകർഷിക്കേണ്ടത്, അതോ ഈശ്വരനാണോ? ഇതിന്റെ ഇതൊക്കെ ആരുടെ ശക്തിയാണ്? ഈശ്വരന്റെ ശക്തിയാണ്. ഈശ്വരനെ വേണോ ഈശ്വരന്റെ പ്രലോഭനങ്ങളെ വേണോ ഞാൻ സ്വീകരിക്കാൻ? എന്താണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്? ഈശ്വരനാണ് ബെസ്റ്റ് ചോയ്സ് അല്ലേ? കാരണം ഈശ്വരൻ ഉണ്ടെങ്കിൽ എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യങ്ങളും ഉണ്ട്, സന്തോഷവും ഉണ്ട് അല്ലേ? അപ്പൊ അതുപോലെ ഭരതൻ ചിന്തിച്ചു, എനിക്ക് പ്രലോഭനങ്ങളാണോ വേണ്ടത്, രാമനാണോ വേണ്ടത്? രാമൻ എന്ന് പറയുന്നത് ഈശ്വരനെ പ്രതിനിധാനം ചെയ്യുന്നു, പ്രലോഭനങ്ങള് ഈശ്വരന്റെ ശക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. ഈശ്വരൻ ഉണ്ടെങ്കിൽ ഈശ്വരന്റെ ശക്തിയും ഉണ്ട്,
എല്ലാ സമ്പത്തും ഒക്കെ ഉണ്ട്, ആരുണ്ടെങ്കിൽ, രാമൻ ഉണ്ടെങ്കിൽ. അപ്പോ ഭരതൻ ചിന്തിച്ചു, എനിക്ക് ഈശ്വരനാണോ വേണ്ടത്, അതോ ഈ പ്രലോഭനങ്ങൾ, ബാഹ്യമായിട്ടുള്ള ഈശ്വരന്റെ ശക്തിയാണോ വേണ്ടത് എന്ന് ഭരതൻ ചിന്തിച്ചു. ഇനിയും ചിന്തിച്ചു, ഞാന് എന്റെ ബലഹീനത, അതായത് എപ്പോ വേണമെങ്കിലും ഞാൻ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ടു പോകാം എന്നുള്ള ബലഹീനതയെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടോ? അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കും. അപ്പോ അതോ എന്റെ അഹങ്കാരം കൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കുകയില്ല എന്ന് വിചാരിച്ച് എന്തവസ്ഥയിലും ഞാൻ ഇതിൻ്റെ അകത്ത് പെട്ടുപോകാൻ പറ്റുന്ന അവസ്ഥയിലും കൂടി ഞാൻ അതിൻ്റെ അകത്ത് കടന്നു ചെല്ലാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ടോ എന്നും ഭരതൻ ചിന്തിച്ചു. നമ്മളും ചിന്തിക്കണം, അതായത് എന്റെ വീക്ക്നെസ് എനിക്ക് മനസ്സിലാവണം. ഞാൻ എപ്പോഴും കണ്ടീഷൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികതയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ പ്യുവർ ഡിവോട്ടി അല്ല, അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തനായിട്ടില്ല. എപ്പോഴും ഞാൻ വീണു പോകാവുന്ന അവസ്ഥയിലാണ്, അതെന്റെ ബലഹീനതയാണ്. അപ്പോൾ എന്റെ ആ ബലഹീനതയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ബലമാണ് ഞാൻ സ്വീകരിക്കേണ്ടത്? ഗുരുവും ശാസ്ത്രവും വൈഷ്ണവന്മാരുടെയും ബലമാണ് ഞാൻ സ്വീകരിക്കേണ്ടത്. അത് ഞാൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എന്റെ അഹങ്കാരം മാറ്റിവെച്ചിട്ട് അവരിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളാൻ എന്തൊക്കെയാണ് വാക്കുകൾ കേൾക്കാൻ, നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൽപരനാണോ എന്ന് ചിന്തിക്കണം, ഭരതൻ ചിന്തിച്ചു. ഇനി എന്റെ കമ്മിറ്റ്മെന്റ്, അതായത് ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള എന്റെ ദൃഢനിശ്ചയം എന്ന് പറയുന്നത് എത്രത്തോളം ദൃഢമാണ് എന്ന് ഭരതൻ ചിന്തിച്ചു. നമ്മളും ചിന്തിക്കണം, എന്താണ് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള, ഗോലോകധാമം എന്ന ശാശ്വത ധാമത്തിലേക്ക് എത്താനുള്ള എന്റെ വിശ്വാസം, എന്റെ ലക്ഷ്യം, എന്റെ പ്രതിബദ്ധത എത്രത്തോളം ദൃഢമാണ്, നിശ്ചയം എത്രത്തോളം ദൃഢമാണ് എന്ന് ഞാനും ചിന്തിക്കണം. ഇതെല്ലാം ഭരതൻ ചിന്തിച്ചു. അവസാനം ഭരതൻ ജയിച്ചു, കാരണം ഭരതൻ അതിൻ്റെ അകത്ത് പെട്ടുപോയില്ല. അദ്ദേഹം സ്വന്തം ദാസൻ ആണ് ഞാൻ, രാമനാണ് ഇതിൻ്റെ എല്ലാം ഭോക്താവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം സേവകനായിട്ട് മാറി. ഭരദ്വാജ ഋഷിയുടെ അനുഗ്രഹവും നേടി അദ്ദേഹം ചിന്തിച്ചു, രാമനെയാണ് ആവശ്യം, രാമനെ തിരികെ കൊണ്ടുവരിക, കാരണം രാമൻ ഇല്ല എങ്കിൽ ഇതൊക്കെ കിട്ടിയിട്ടും ഭരതന് സമാധാനമാവുകയില്ല. ഇതെല്ലാം ചേർന്ന് ഭരതൻ ഈ ചോദ്യങ്ങളെല്ലാം, ഭരതൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഓരോ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, സ്പിരിച്വാലിറ്റിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്കും ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അങ്ങനെ അന്നത്തെ ദിവസം തീർന്നു. പിറ്റേ ദിവസം രാവിലെ കണ്ണും തിരുമ്പി എഴുന്നേറ്റ ആൾക്കാർക്ക് ചുറ്റും നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? തങ്ങൾ വെറും നിലത്ത് കിടക്കുന്നു. അപ്പൊ അവര് കുടഞ്ഞിറങ്ങിക്കൊണ്ട് കണ്ണും തിരുമ്മിക്കൊണ്ട് നോക്കിയാൽ ഞാൻ കണ്ടത് സ്വപ്നമാണോ? ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും ഈ പ്രകാരം സ്പെൽ ബൗണ്ട് ആയ പോലെ നിൽക്കുന്നു. സ്വപ്നത്തിലായിരുന്നു ഞാൻ. പക്ഷെ അവർ നോക്കുമ്പോൾ ചുറ്റും ചിതറിത്തെറിച്ച് കിടക്കുന്ന പൂക്കളൊക്കെ കാണുമ്പോഴത്തേനും അല്ല ഇത് സത്യമായിരുന്നു, ഷോക്കായിപ്പോയി. കാരണം അവരെണീക്കും, എന്തില്ല, കൊട്ടാരമില്ല, അത്തരം മരങ്ങളില്ല, നർത്തകിമാരില്ല, വാദ്യഘോഷങ്ങളില്ല, ഒന്നുമില്ല. അവർ വെറും നിലത്ത് ആ ഫോറസ്റ്റിന്റെ നടുക്ക് കിടക്കുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അവര് ആ ഒരു പ്രൂഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവർക്ക് മനസ്സിലായത് ഭരദ്വാജ ഋഷിയുടെ മായ എന്ന് പറയുന്ന ആ ഒരു മോഹത്തിൽ അകപ്പെട്ട് തങ്ങൾക്ക് തോന്നിയതാണെന്ന് മനസ്സിലായി. എല്ലാരും ചാടി എഴുന്നേറ്റു. എന്നിട്ട് എന്ത് ചെയ്തു? അടുത്ത് എന്ത് നദിയുണ്ട്, അപ്പൊ നദിയുടെ അടുത്ത് ചെന്നിട്ട് കുളിച്ച് പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അവര് പോവുകയാണ്. ഭരതൻ എന്ത് ചെയ്തു? നേരെ രാവിലത്തെ പ്രഭാത കർമ്മങ്ങളും പ്രഭാത വന്ദനവും എല്ലാം ചെയ്തിട്ട് നേരെ ഭരദ്വാജ ഋഷിയുടെ അടുത്ത് ചെന്നു. ഭരദ്വാജ ഋഷി അദ്ദേഹത്തെ വന്ദിച്ച് നിൽക്കുന്ന ഭരതനെ ഹൃദയത്തോട് ചേർത്ത് ആലിംഗനം ചെയ്ത്, കാരണം പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുകയാണല്ലേ ആ രാജകുമാരൻ, അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അദ്ദേഹം വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം സ്നേഹത്തോടുകൂടി ഭരതനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് ഇപ്പോ ഭരതൻ വന്നിട്ട് കൈകൂപ്പിക്കൊണ്ട് ഭരദ്വാജ ഋഷിയുടെ മുന്നിൽ നിന്നിട്ട് പറയുകയാണ്, അങ്ങയുടെ ഈ ഒരു ജ്ഞാനവും അങ്ങയുടെ ജീവിതവും മാത്രം മതി ഞങ്ങളെ പോലെയുള്ള ശിഷ്യന്മാർക്ക് സ്വന്തം ജീവിതത്തിന്റെ നേർവഴി കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവനെ ഇനി ഒരു സ്ഥലത്ത് വെച്ചിട്ട് പ്രേതമായിട്ട് നടക്കുന്ന, അതായത് ജീവനില്ലാത്ത ഒരു ശരീരമായി നടക്കുന്ന ഒരു പ്രേതത്തെ പോലെയാണ്, ഗോസ്റ്റിനെ പോലെയാണ് ആ ശരീരം. അതിന്റെ സ്വത്വം എവിടെയാണ്? ഇനി ഒരു സ്ഥലത്താണ്. അപ്പൊ ആ ശരീര ആ ആത്മാവിനെ എനിക്ക് കിട്ടിയാൽ മാത്രമേ എൻ്റെ ജീവിതം സഫലമാവുകയുള്ളൂ. എൻ്റെ ആത്മാവ് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ അടുത്താണ്. ശ്രീരാമചന്ദ്രമൂർത്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഭരതന് എക്സിസ്റ്റൻസ് ഇല്ല, അല്ലെങ്കിൽ നിലനിൽപ്പില്ല. അതുകൊണ്ട്
അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കുക, എവിടെയാണ് അദ്ദേഹം എന്ന് എനിക്ക് വഴി കാണിച്ചു തരിക, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടുത്തെ മുന്നിൽ നിൽക്കുന്നത് എന്ന് അദ്ദേഹം ഇങ്ങനെ ഭരദ്വാജ ഋഷിയുടെ മുന്നിൽ വണങ്ങിക്കൊണ്ട് പറഞ്ഞു. ഭരദ്വാജ ഋഷിക്ക് മനസ്സിലായി, ഭരതന്റെ ആകാംക്ഷ മനസ്സിലായി. അദ്ദേഹം പറയുകയാണ്, ഇവിടുന്ന് 28 മൈൽ ദൂരെ പോകുമ്പോൾ ഒരു മന്ദാകിനി നദിയുണ്ട്. ആ മന്ദാകിനി നദിയുടെ തൊട്ടപ്പുറത്ത് അക്കരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, ചിത്രകൂടം എന്ന് പറയുന്ന പർവ്വതനിര. ചിത്രകൂട പർവ്വതനിരയില് അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത്, മന്ദാകിനി നദിയുടെ തീരത്ത്, അവിടെ മനോഹരമായിട്ടുള്ള ചിത്രകൂടം എന്ന് പറയുന്ന സ്ഥലത്താണ് ശ്രീരാമചന്ദ്രമൂർത്തിയും സീതാമാതാവും ലക്ഷ്മണനും താമസിക്കുന്നത്. അവിടെയാണ് അവർ വന്നിട്ട് സ്വന്തം വാസസ്ഥാനം തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അവിടേക്കുള്ള വഴി പറഞ്ഞുകൊണ്ട് അവർ തിരികെ നടക്കാൻ തുടങ്ങുമ്പോൾ 3 മാതാക്കന്മാർ, ആര്? കൗശല്യ, കൈകേയി, സുമിത്ര, ഇവർ മൂവരും വന്നിട്ട് ഭരദ്വാജ ഋഷിയെ കാണാനെത്തി. ഭരദ്വാജ ഋഷിയുടെ മുന്നിൽ അവർ വണങ്ങിക്കൊണ്ട് അദ്ദേഹത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് അവർ കാൽ വന്ദിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഭരദ്വാജ ഋഷി ഭരതനോട് ചോദിക്കുകയാണ്, ഈ 3 റാണിമാരെയും അങ്ങ് എനിക്ക് പരിചയപ്പെടുത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് അടുത്ത പരീക്ഷണമാണ്. എന്താണ് ഭരതന്റെ അടുത്ത പരീക്ഷണമാണ് ഭരദ്വാജ ഋഷി ചെയ്യാൻ പോകുന്നത് ഭരതന്? ഈ 3 മാതാക്കന്മാരെയും എനിക്ക് പരിചയപ്പെടുത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഭരതൻ ആദരവോടുകൂടി കൗശല്യ മാതാവിന്റെ നേർക്ക് നോക്കിയിട്ട് മാതാവിനെ വർണ്ണിക്കുകയാണ്. അല്ലയോ മുനെ, പരമദേവിയോത്തമ പുരുഷനായ ശ്രീരാമന് ജന്മം നൽകിക്കൊണ്ട് അതിഥി മാതാവിനെ പോലെ, അതായത് വാമനമൂർത്തിക്ക് ഗർഭം നൽകിയ, ഉപേന്ദ്രനായ വാമനമൂർത്തിക്ക് ഗർഭം നൽകിയ ഇന്ദ്രന്റെ മാതാവായ അതിഥിയെ പോലെ തിളങ്ങി നിൽക്കുന്ന ഈ മാതാവ്, പക്ഷെ അവര് സ്വന്തം പുത്രന്റെ വിരഹം കൊണ്ട് കൃശഗാത്രയായി, എന്താണ്, വ്രതശുദ്ധി കൊണ്ട് കൃശഗാത്രയായി അസ്ഥിപഞ്ജരമായിരിക്കുന്ന ഈ മാതാവ് കൗശല്യാദേവിയാണ്. അപ്പോ അങ്ങനെ പറഞ്ഞ് കൗശല്യ മാതാവിനെ പരിചയപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ദൃഷ്ടി വന്നിട്ട് ശത്രുഘ്നന്റെ മാതാവായ സുമിത്രയുടെ നേർക്ക് തിരിച്ചിട്ട് പറയുകയാണ്, കൗശല്യ മാതാവിന്റെ ഇടത്തു തോളോട് ചേർന്ന് എപ്പോഴും നടക്കുന്ന ഈ മാതാവ്, ആ മാതാവ് വീരന്മാരും നിസ്വാർത്ഥന്മാരുമായിട്ടുള്ള 2 പുത്രന്മാർക്ക് ജന്മം നൽകിയ മഹതിയാണ്. ആര്? സുമിത്രാദേവിയാണ്. ആരാണ്? ആ ലക്ഷ്മണനും ശത്രുഘ്നനുമാണ് ആ വീരന്മാരും നിസ്വാർത്ഥരുമായിട്ടുള്ള സേവകന്മാർ. എന്നിട്ട് അവർ പറയുകയാണ്, നോക്കൂ, സ്വന്തം പുത്രൻ ലക്ഷ്മണനിൽ നിന്നും പിരിഞ്ഞിരിക്കുന്ന വേദന കൊണ്ട് ഒരു കർണികാര വൃക്ഷം, പൂക്കളില്ലാത്ത കർണികാര വൃക്ഷം പോലെ ഇരിക്കുന്ന ഈ മാതാവ് സുമിത്രാദേവിയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഭരതന് സ്വന്തം മാതാവിന്റെ നേർക്ക് നോക്കിയില്ല, ഇടത്തെ കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് മാതാവിന്റെ നേർക്ക്, സ്വന്തം മാതാവിന്റെ നേർക്ക് ചൂണ്ടിട്ട് പറയുകയാണ്, അല്ലയോ മഹാമുനെ, ഈ ഒരു സ്ത്രീയെ വിവരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എന്താണ്, ലോകത്ത് ഒരു സ്ത്രീയും ചെയ്യാത്ത തരത്തിലുള്ള കർത്തവ്യം ചെയ്തിട്ട് ഇരിക്കുന്ന സ്ത്രീയാണ് ഇവർ. ഇവരെന്താണ് ചെയ്തത്? ഒറ്റയൊരു തെറ്റായ പ്രവൃത്തി കൊണ്ട് സ്വന്തം ഭർത്താവിനെ നിഗ്രഹിക്കുകയും സ്വന്തം ഭർത്താവിന്റെ മരണത്തിന് കാരണമാവുകയും 2 പുത്രന്മാരെ നിഷ്കാസനം, രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യുകയും ചെയ്തിരിക്കുന്ന പ്രവൃത്തി ചെയ്തിരിക്കുന്നവളാണ് ഈ മാതാവ്. മാതാവെന്ന് വിളിച്ചില്ല ഇവർ. എന്നിട്ട് പറയുകയാണ്, ദേശീയക്കാരിയും ലജ്ജയില്ലാത്തവളും അഹങ്കാരിയും സ്ഥാനമാനങ്ങളോട് ആർത്തിയും ഉള്ളവളുമായിട്ടുള്ള ഇവർ വിചാരിക്കുന്നത് താൻ വളരെ സുന്ദരിയും ബുദ്ധിമതിയുമാണെന്നാണ്. എന്റെ മാതാവ് എന്ന് വിളിക്കാൻ പോലും ഞാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം എന്റെ ദുഃഖങ്ങളുടെ മാതാവ് എന്നാണ് ഈ വിശേഷണം ചേരുക ഇവർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭരതൻ പൊട്ടിക്കര. ഇത്രയും പറയുമ്പോ സ്വന്തം മാതാവിനോടുള്ള വെറുപ്പ് ഭരതന്റെ ഹൃദയത്തിൽ വളർന്നിട്ട് ഭരതന് എന്താണ് സമചിത്തത പറ്റുന്നില്ല. ഭരതൻ പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് അന്ന് ഭരദ്വാജ ഋഷിയുടെ മുന്നിൽ ഭരതൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോ ഭരദ്വാജ ഋഷി ചിരിക്കുന്നു. കാരണം ഇതാണ് ഭരദ്വാജ ഋഷി അടുത്ത പരീക്ഷണം. എന്താണ്, ഭരതന്റെ ഹൃദയത്തില് രാമനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരു ഇളക്കവും തട്ടാതെ അത്ര ഡീപ്പായിട്ടുണ്ടെന്ന് ആർക്കറിയാം? ഭരദ്വാജ ഋഷിക്ക് അറിയാം. പക്ഷേ സ്വന്തം മാതാവിനോട് ഇത്രയധികം വെറുപ്പ് കൊണ്ട് നടക്കുന്നത് നല്ലതല്ല എന്ന് ഭരദ്വാജ ഋഷിക്ക് അറിയാം. അത് മനസ്സിലാക്കി കൊടുക്കാനാണ് ഇങ്ങനെ സ്വന്തം മാതാക്കന്മാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭരദ്വാജ ഋഷി പറഞ്ഞത്. അപ്പോ
അദ്ദേഹം ചെയ്തത് തെറ്റാണ്. കാരണം സോറി, ഭരദ്വാജ ഋഷി പറയുകയാണ്, ഭരത, നിന്റെ മാതാവ് ചെയ്തത് തെറ്റാണ്, പക്ഷേ ആ തെറ്റ് എന്ന് പറയുന്നത് നീയും നിന്റെ മാതാവുമായിട്ടുള്ള ബന്ധത്തെ ഇല്ലായ്മ ചെയ്യുന്നില്ല, പുത്രൻ മാതാവ് എന്ന് പറയുന്ന ബന്ധത്തെ ഇല്ലായ്മ ചെയ്യുന്നില്ല. ഇങ്ങനെ വെറുപ്പ് വിദ്വേഷം കൊണ്ട് നടക്കുന്നത്, മാതാവിനോട് വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടക്കുന്നത് നിന്റെ സമചിത്തതയെ തന്നെ ബാധിക്കുന്നതാണ് എന്ന് ഈ തരത്തിൽ കുട്ടി തകരുമ്പോൾ നിന്റെ നിന്റെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കൊണ്ട് തന്നെ നിനക്ക് മനസ്സിലാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്തുകൊണ്ട് ഭരതൻ ഈ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്നെ ആശ്രയിക്കുന്നില്ല എന്ന് ഭരദ്വാജ ഋഷി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭരതനോട് പറയുകയാണ്, നിന്റെ മാതാവ് ചെയ്ത പ്രവൃത്തി തീർച്ചയായും തെറ്റുതന്നെയാണ് ഭരത, പക്ഷേ നീ ആ തെറ്റിനെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ യഥാസമയത്തിലുള്ള ഒരു പ്രവൃത്തി കൊണ്ട് അത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിന്റെ ഹൃദയത്തിൽ അമ്മയോടുള്ള, സ്വന്തം മാതാവിനോടുള്ള വെറുപ്പ് കൊണ്ട് നടക്കുന്നത് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൽക്കരി കഷണം തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലെയാണ്. സോറി, കത്തിക്കൊണ്ടിരിക്കുന്ന കൽക്കരി കഷണം തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് നടന്നാൽ എന്ത് സംഭവിക്കും? തുണി കരിഞ്ഞു പോകും ഇല്ലേ? തുണി പെർമനന്റ്ലി അതിൻ്റെ അകത്തൊരു ഹോൾ ഉണ്ടാവും. അതേപോലെയാണ് ഭരത, നിന്റെ അമ്മയോടുള്ള വെറുപ്പ് നീ കൊണ്ട് നടക്കുന്നത് നിന്റെ മാനസിക സന്തുലിതാവസ്ഥയെ തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് അലൗ ചെയ്തുകൂടാ, ഇത് അനുവദിക്കരുത്. കാരണം നിന്റെ മാതാവ് ചെയ്തത് തെറ്റാണ്, നിന്റെ മാതാവിനോട് നീ ക്ഷമിച്ചു എന്ന് കരുതി അവരുടെ തെറ്റിനെ നീ ന്യായീകരിക്കുകയല്ല, നീ അത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാതാവ് പുത്രൻ എന്ന് പറയുന്ന ആ ബന്ധം എന്ന് പറയുന്നത് നീ അത് ക്ഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ധർമ്മത്തിന്റെ പാതയിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അവർ ചെയ്തത് തെറ്റാണ് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്ന അവസ്ഥയിൽ നീ അവരോട് ക്ഷമിക്കുകയാണ് വേണ്ടത്. ക്ഷമിച്ചു എന്നുകൊണ്ട് നിന്റെ ധൈര്യം അല്ലെങ്കിൽ നിന്റെ ശക്തിയൊന്നും ക്ഷയിച്ചു പോവുകയില്ല, നീ കൂടുതൽ ശക്തിമാനാവുകയുള്ളൂ. പക്ഷെ വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ബലഹീനനാവുകയുള്ളൂ. അതാണ് നീ ഇപ്പോ ഇങ്ങനെ പൊട്ടി തകരുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്, നിന്റെ മാനസിക സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ഒന്നുകൂടി നീ ആലോചിക്കണം. അദ്ദേഹം ത്രികാലജ്ഞാനിയാണ്, ആര്, ഭരദ്വാജ ഋഷി പറയുകയാണ്, ഒന്നുകൂടി നീ ആലോചിക്കണം. ഭാവിയിലേക്ക്, ലോകത്തിന്റെ മംഗളകരമായിട്ടുള്ള കാര്യത്തിലേക്ക് നിന്റെ മാതാവ് അറിയാതെയെങ്കിലും ചെയ്തിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുന്നു, അപ്പൊ എന്താ സംഭവിക്കുക? ചന്ദ്രൻ ഉദിക്കുന്നു അല്ലെ? അപ്പോ അയോധ്യയിൽ താൽക്കാലികമായി ശ്രീരാമൻ എന്ന് പറയുന്ന സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു എങ്കിലും ഇനി ഒരു സ്ഥലത്ത്, ചിത്രകൂടം എന്ന് പറയുന്ന സ്ഥലത്ത്, എവിടെ അദ്ദേഹം രാമചന്ദ്രമൂർത്തി, രാമചന്ദ്രൻ ഉത്ഭവിച്ചിരിക്കുകയാണ്, ആ പ്രഭയോടെ ആ ഉയർത്തിരിക്കുകയാണ്. എവിടെ? അദ്ദേഹം വനവാസത്തിന് പോയിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും കാണും. അദ്ദേഹത്തിന്റെ ഭാവിയിൽ, അതായത് ഈ വനവാസ കാലത്ത്, ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മം പാലിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു ആര്, ഭരദ്വാജ ഋഷി. അങ്ങനെ നിന്റെ മാതാവ് അറിയാതെയെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കരുവായിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോ ഭരദ്വാജ ഋഷി ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഭരതന് സമാധാനം. അദ്ദേഹം സംയമനം പാലിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ടിരുന്ന ഭരതൻ എഴുന്നേറ്റു. എന്നിട്ട് ഋഷിയോട് എന്താണ്, കണ്ണുനീർ തുടച്ചുകൊണ്ട്, ത്രികാലജ്ഞാനിയാണ് അദ്ദേഹം, പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത്രയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഭരതൻ അറിയാം അല്ലെ? അപ്പൊ അദ്ദേഹം കണ്ണുനീർ തുടച്ചുകൊണ്ട് സ്വന്തം മാതാവിനെ ആലിംഗനം ചെയ്തു, അദ്ദേഹത്തോട്, മാതാവിനോട് ക്ഷമിച്ചു, കൈകേയി കരഞ്ഞു. കൈകേയിക്ക് ഇങ്ങനെ ഒരാളായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. തന്റെയും തന്റെ പുത്രന്റെയും അകൽച്ചയെ കളയാൻ വേണ്ടിയിട്ട് അത്ര പവർഫുൾ ആയിട്ടുള്ള ഉപദേശം തരുന്ന ഒരാൾ, അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരാൾ. കൈകേയിക്ക് മനസ്സിലായി, തന്റെ തെറ്റ് മനസ്സിലായി, എത്രയോ നാളുകൾക്ക് മുന്നേ തന്നെ മനസ്സിലായി. ആ സംഭവങ്ങളെല്ലാം നടന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ കൈകേയിക്ക് മനസ്സിലായി താൻ എന്ത് ചെയ്തിരിക്കുന്നു, തെറ്റാണ് ചെയ്തത്, തെറ്റല്ല മണ്ടത്തരമാണ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലായി. അപ്പോ കൈകേയി പശ്ചാത്തപിച്ചു, കൈകേയി പ്രാർത്ഥിച്ചു, സിൻസിയർ ആയിട്ട്, ആത്മാർത്ഥമായിട്ട് കൈകേയി പ്രാർത്ഥിച്ചു. ഒരാള് ഒരാള് വന്നിരുന്നെങ്കിൽ, സ്വന്തം പുത്രൻ, മാതാവിനെ ദേഷ്യത്തോടെയാണ് കണ്ടത് ഭരതൻ അതിനുശേഷം, സ്വന്തം പുത്രനും താനും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ, സഹായിച്ചിരുന്നെങ്കിൽ എന്ന് ആര് വിചാരിച്ചു? കൈകേയി വിചാരിച്ചു. ഇപ്പൊ ഭരദ്വാജ ഋഷി അത് ചെയ്തപ്പോ കൈകേയിക്ക് വളരെയധികം സമാധാനമായി. കൈകേയി ഭരദ്വാജ ഋഷിയെ നന്ദിയോടുകൂടി നോക്കി അദ്ദേഹത്തിന്റെ കാൽക്കൽ പ്രണമിച്ചു. എന്നിട്ട് അവര് മൂവരും
അദ്ദേഹത്തെ ബന്ധിച്ചുകൊണ്ട് എവിടേക്ക് പോവുകയാണ്? രാമനെ അന്വേഷിച്ചു പോവുകയാണ്. ഇപ്പോ എവിടെയാണെന്നറിയാം? ചിത്രകൂട പർവ്വതത്തിലാണെന്നറിയാം. അവിടെ അദ്ദേഹം വസിക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് അദ്ദേഹം എന്ന് അന്വേഷിച്ചവർ പോവുകയാണ്. അപ്പൊ അങ്ങനെ ആ സംഘം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വന്യമൃഗങ്ങളെല്ലാം വഴിമാറി കൊടുക്കും. അങ്ങനെ അവസാനം രണ്ടാമത്തെ ദിവസം അവസാനമായപ്പോ അവര് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് ചെന്നു. മന്ദാകിനി നദി എന്ന് പറയുന്ന നദി ഒഴുകുന്ന ആ സ്ഥലത്ത് ചെന്നു. അതിന്റെ അപ്പുറം നോക്കുമ്പോ അക്കരെ നോക്കുമ്പോഴത്തേനും അവർ കാണുകയാണ് വളരെ മനോഹരമായിട്ടുള്ള പർവ്വതനിരകൾ കാണുന്നു. അപ്പൊ ഭരതന് മനസ്സിലായി ചിത്രകൂട പർവ്വതനിര. അദ്ദേഹം ആഗ്രഹിക്കുകയാണ് രാമചന്ദ്രമൂർത്തി എവിടെയായിരിക്കും? എന്റെ ആഗ്രഹങ്ങളുടെ പർവ്വതം പോലെയാണ് ആ കാണുന്നത്, അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കുമോ എന്ന് ആലോചിക്കുന്നു. എന്നിട്ട് ഭരതൻ വന്നിട്ട് തന്റെ പടയാളികളെ വിടുന്നു. അവിടെ എവിടെയെങ്കിലും ആൾതാമസം, അതായത് ഈ പർവ്വതനിരകളിൽ ആൾക്കാർ വസിക്കുന്നതിന് എന്തെങ്കിലും എന്താ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പടയാളികളെ വിടുന്നു. കുറച്ചു ദൂരം പോകുമ്പോൾ പടയാളികൾ കാണുന്നു, അവിടെ നിന്ന് പുക ഉയരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് വായുവില് ആ പർവ്വതനിരകളുടെ ഇടയിൽ നിന്ന് പുക ഉയരുന്നു. ഓടി വന്ന് അവർ ഭരതന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു കാരണം പുക ഉയരുന്നെങ്കിൽ ഒന്ന് യജ്ഞം ചെയ്യുന്ന ബ്രാഹ്മണന്മാരോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്കാരോ തീ കത്തിച്ചാൽ മാത്രമേ പർവ്വതത്തിൽ പുകയുണ്ടാവുകയുള്ളൂ. അപ്പൊ അവർ വിചാരിച്ചു ഇവിടെ രാമചന്ദ്രമൂർത്തിയും സീതാമാതാവും ലക്ഷ്മണനും വാസസ്ഥാനം ഉണ്ടാക്കിയിരിക്കണം. അപ്പോ അവിടെ ആയിരിക്കണം എന്ന് പറഞ്ഞവർ തിരിച്ചു വന്ന് ഭരതനോട് എന്ത് ചെയ്തു? അവര് ഈ വിവരം പറഞ്ഞപ്പോ ഭരതനും ശത്രുഘ്നനും ധൃതി എന്ന് പറയുന്ന തങ്ങളുടെ പ്രിസെപ്റ്റർ, അതായത് ഗുരു, ഗുരുവായിട്ട് വർത്തിക്കുന്നത് ധൃതിയാണ്, അവരോടൊപ്പം അദ്ദേഹത്തോടൊപ്പം അന്വേഷിച്ചു പോവുകയാണ്. അപ്പോ അങ്ങനെ അവരുടെ നായകൻ, അതായത് ഭരതൻ എന്ന് പറയുന്ന അവരുടെ നേതാവ് മുന്നേ പോകുമ്പോൾ ഈ പുറകിലിരിക്കുന്ന സോൾജിയേഴ്സ് ആ ആൾക്കാരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് രാമചന്ദ്രമൂർത്തിയെ തങ്ങളുടെ പ്രേമഭാജനമായിരിക്കുന്ന വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ആ രാജകുമാരനെ ദർശിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾക്ക് ഭാഗ്യമുണ്ടാവുകയോ എന്ന് ആ ഭാഗ്യമുണ്ടാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി. അപ്പോ ആ ഉയരുന്ന പുകയില് വന്നിട്ട് തന്റെ കണ്ണുകൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് രാമനെ തേടി ഭരതൻ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമ്മള് ഇവിടെ എത്തി, ഇപ്പോ അയോധ്യാകാന്ഡത്തിന്റെ അവസാനം എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇനി എന്താണ് ഭരതന് ഒരു കടമ്പയും കൂടി കടക്കേണ്ടതുണ്ട്. തന്റെ സ്നേഹം കൊണ്ട് രാമചന്ദ്രമൂർത്തിയെ കൺവിൻസ് ചെയ്ത് തിരികെ അയോധ്യയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഭരതന് പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം അല്ലെ. തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം, നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് ഈ അയോധ്യാകാന്ഡത്തിന്റെ അവസാന പാർട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ.